റിപ്പോർട്ടർ ടിവിയുമായി അസോസിയേറ്റ് ചെയ്തുകൊണ്ട് മെഡിക്ലിക്ക് നടത്തുന്ന ഒരു എക്സ്പോ ആണ്, എജു എക്സ്പോ ആണ് ഇവിടെ ആരംഭിച്ചത്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയുള്ള സമയത്ത് മെഡിക്കൽ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് MBBS കോഴ്സിന് എബ്രോഡ് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക്, അവരുടെ രക്ഷിതാക്കൾക്കും ഇവിടെ വന്ന് എല്ലാ തരത്തിലുള്ള സംശയങ്ങളും തീർക്കാൻ പറ്റുന്ന ഒരു എക്സ്പോയാണ് ഇവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് ഇതിനകത്ത് ഞാനിപ്പോൾ ഉദ്ഘാടന സെഷന് കണ്ടത്, ധാരാളം പേർ മലയാളീസായിട്ടുള്ള ധാരാളം പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഈ എക്സ്പോ കേരളത്തിൽ 4 ഇടത്ത് നടക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ മാസം തന്നെ വ്യത്യസ്ത ഡേറ്റുകളിലായി വ്യത്യസ്ത ജില്ലകളിലായി നടക്കുന്നു. ഏതായാലും ക്ലിക്ക് ഇൻ ടു യുവർ ഫ്യൂച്ചർ ഡ്രീംസ് എസ്പെഷ്യലി ഇൻ എബ്രോഡ് എന്നുള്ള സ്ലോഗൻ വെച്ചുകൊണ്ട് നടത്തുന്ന ഈ എക്സ്പോ എന്തുകൊണ്ടും നല്ലതാണ്. ഇന്നത്തെ കേരളീയ സമൂഹത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു സഹായമാണ്, ഒരു ഹെൽപ്പാണ് ഈ എജു എക്സ്പോ നടത്തുന്നത്. കാരണം അവർക്ക് ഇപ്പോൾ ഒരു ഗൂഗിൾ സെർച്ച് കൂടാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും അത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള സെർച്ച് കൂടാതെ തന്നെ ഡയറക്റ്റായിട്ട് ഇവിടെ വരാനും, അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ബ്രോഷറിൽ പറഞ്ഞിരുന്നത് 15 എബ്രോഡുള്ള യൂണിവേഴ്സിറ്റികളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ഇവിടെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ 10 പേര് ഓൾറെഡി ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ഏഷ്യൻ യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എംബസിയുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആണ് ഇവിടെ ഉള്ളത്. അവർ വളരെ ക്ലിയർ കട്ടായി ഫീസിനെ കുറിച്ചും ആ കോഴ്സിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ചും നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. ഇവിടെ വരുന്ന രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഉള്ള സംശയങ്ങൾ തീർത്ത് പോകാനുള്ളൊരു സൗകര്യമുണ്ട്. പിന്നെ ഈ എക്സ്പോ സംഘടിപ്പിച്ചിട്ടുള്ളത് ഇതുപോലെ എബ്രോഡ് നിന്ന് MBBS ഡിഗ്രി എടുത്തതിന് ശേഷം വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിൻ്റെ ഒരു ഗ്യാങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേയും കൂടി ഒരു ട്രസ്റ്റ് വർത്തിയാണ് ഇത്. രക്ഷിതാക്കൾക്ക് പൂർണ്ണമായി വിശ്വസിക്കാം, ഏതാണ് എന്ന് തിരഞ്ഞെടുക്കാം. അപ്പോൾ നല്ലൊരു അവസരമാണ് രക്ഷിതാക്കളെ സംബന്ധിച്ച്, കുട്ടികളെ എബ്രോഡ് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചും നല്ലൊരു സംരംഭമാണ്. അവർക്കിവിടെ വരാം എന്നാണ് എനിക്ക് ഈ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് തോന്നിയത്.